നമസ്കാരം. കപ്പ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു ഭക്ഷണമാണ്. വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തോ, തേങ്ങ ചേർത്ത് വേവിച്ചോ അല്ലെങ്കിൽ മീൻകറിയുടെ ഒപ്പം ഒക്കെ നമ്മൾ കപ്പ കഴിക്കാറുണ്ട്. ഇന്ന് നമുക്ക് കപ്പ പുഴുങ്ങി ഉള്ളിയും മുളകും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഡിഷ് ഉണ്ടാക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കപ്പ മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത്. ഇത് മുളക് ചമ്മന്തിയും കൂടി മുക്കി കഴിച്ചാൽ വളരെ സ്വാദിഷ്ടമാണ്. അതിനായി ഞാനിവിടെ ഒരു വലിയ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ ഒരു മീഡിയം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഫ്രഷ് ആയിട്ട് കപ്പ കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ കപ്പ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എനിക്ക് വളരെ അപൂർവമായിട്ട് മാത്രമേ നല്ല കപ്പ കിട്ടാറുള്ളൂ. ഞാനിവിടെ കപ്പ ഇങ്ങനെ വലിയ ക്യൂബ് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. കപ്പ മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ളതിലും കൂടുതൽ വെള്ളം ഒഴിക്കണം. വേവിച്ച ശേഷം നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്. ഇനി ഈ കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കണം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ വീതം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കപ്പ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചേർത്ത് പുഴുക്കുണ്ടാക്കുന്നത് പോലെ അത്ര നന്നായി വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമില്ല. കപ്പയുടെ വേവ് എപ്പോഴും വ്യത്യാസപ്പെട്ടിരിക്കും. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പയാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. കപ്പ വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം മുഴുവനായിട്ട് ഊറ്റിക്കളയണം. എങ്കിലേ കപ്പയുടെ കട്ട് എന്ന് നമ്മൾ പറയുന്ന ഹൈഡ്രജൻ സയനൈഡ് മുഴുവനായിട്ടും നീക്കിക്കളയാൻ പറ്റുകയുള്ളൂ. കപ്പയുടെ കയ്പ്പ് മുഴുവനായിട്ടും മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ചൂടുവെള്ളം ഒഴിച്ച് ഡ്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രഷ് ആയിട്ട് പറിച്ചെടുക്കുന്ന കപ്പയാണെങ്കിൽ ഈ എക്സ്ട്രാ സ്റ്റെപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അരിയാനും ചതച്ചെടുക്കാനും ഒക്കെ ഉണ്ട്. ഞാനിവിടെ 10 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇവ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 3 പച്ചമുളക് ഇവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഉള്ളിയും ബാക്കിയുള്ള പച്ചമുളകും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പ മെഴുക്ക് പുരട്ടുന്നതിന് മുൻപ് നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കി വയ്ക്കാം. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ 8 വലിയ പച്ചമുളകും ഒരു 4 ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി അരച്ചെടുക്കണം. നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ കട്ടയായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കാം. അപ്പോൾ എരിവും ഒന്ന് ബാലൻസ്ഡ് ആവും. എൻ്റെ വെളിച്ചെണ്ണ കട്ടയായിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്ത നിറത്തിലിരിക്കുന്നത്. കപ്പയ്ക്ക് ഈ മുളക് ചമ്മന്തി ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. ഇനി നമുക്ക് കപ്പ റെഡിയാക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കപ്പയൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടാവുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം നന്നായി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലവണ്ണം ഇളക്കി കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പയിലേക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിരുന്നതുകൊണ്ട് ഇനി അഡീഷണലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. 2 പ്രാവശ്യം ഡ്രെയിൻ ചെയ്തുകൊണ്ട് ഉപ്പ് കുറവായിരിക്കും. ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഉള്ളിയും മുളകും ഇഞ്ചിയും എല്ലാം കപ്പയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കപ്പ പൊടിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. 1 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു ഡിഷിലേക്ക് മാറ്റി മുളക് ചമ്മന്തിയുടെ കൂടെ സെർവ് ചെയ്യാം.
രാവിലെയോ വൈകുന്നേരമോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പുതിയ വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.